ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. അതുപോലെ ഇന്ന് മ്യൂസിക് തെറാപ്പിയുടെ 182ാമത്തെ സെഷനാണ്. ഇത് നമ്മൾ KP ബ്രഹ്മാനന്ദൻ എന്ന് പറയുന്ന ഒരു ഗായകനെയാണ് ഓർക്കുന്നത്. KP ബ്രഹ്മാനന്ദൻ എന്ന് പറയുന്ന ആ, വളരെ പ്രസിദ്ധനായ ഒരു പിന്നണി ഗായകൻ. മലയാള ചലച്ചിത്ര രംഗത്ത് വളരെ ശ്രദ്ധേയമായ ഒത്തിരി ചിത്രങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. കാൽ നൂറ്റാണ്ടോളം ചലച്ചിത്ര ലോകത്ത് സജീവമായിരുന്നിട്ടും 100ഓളം പാട്ടുകൾ മാത്രമേ അദ്ദേഹത്തിന് ആലപിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തെക്കുറിച്ച് കുറവായി പറയുന്നത്. എങ്കിലും ശ്രോതാക്കളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ധാരാളം ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. പ്രത്യേകിച്ച് യേശുദാസ്, ജയചന്ദ്രൻ എന്നീ ഗായകരുടെ അതിപ്രതാപകാലത്ത് തന്നെയാണ് ചലച്ചിത്ര ലോകത്ത് ബ്രഹ്മാനന്ദൻ എന്ന് പറയുന്ന ഈ മലയാളിയും മനസ്സിൽ സ്ഥാനം നേടിയത്. 1946 ഫെബ്രുവരി മാസം 22-ന് തിരുവനന്തപുരം ജില്ലയിലെ കടക്കാവൂരിൽ ജനിച്ച ബ്രഹ്മാനന്ദൻ 12-ാം വയസ്സിൽ തന്നെ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു. കടക്കാവൂർ സുന്ദരം ഭാഗവതർ, DK ജയറാം എന്നിവരുടെ കീഴിൽ സംഗീതം അഭ്യസിച്ച ബ്രഹ്മാനന്ദൻ അഖിലേന്ത്യാ റേഡിയോയിലെ മികച്ച ലളിതഗാനത്തിനുള്ള പുരസ്കാരം നേടിയതോടുകൂടിയാണ് എല്ലാവരെയും ശ്രദ്ധിക്കപ്പെടുന്നത്. രാഘവൻ സംഗീത സംവിധാനം നിർവഹിച്ച കള്ളിച്ചെല്ലമ്മ എന്ന ചിത്രത്തിനു വേണ്ടി പാടി 1969-ൽ ചലച്ചിത്ര ലോകത്തിലേക്ക് കടന്നു വന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി ബ്രഹ്മാനന്ദൻ ആലപിച്ച മാനത്തെ കായലിൽ എന്ന ഗാനം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളിൽ ഒന്നാണ്. തെക്കൻ കാറ്റ് എന്ന ചിത്രത്തിലെ പ്രിയമുള്ളവരെ നിനക്കു വേണ്ടി, ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്ന ചിത്രത്തിലെ താരകരൂപിണി എന്നീ ഗാനങ്ങളും ഈ ഗായകന്റെ സ്വരത്തിലൂടെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഗാനങ്ങളാണ്. ചലച്ചിത്ര നിരൂപകനായ VR സുധീഷിന്റെ അഭിപ്രായത്തിൽ ആലാപനശുദ്ധിയും നാടകീയമായ വിസ്തൃതിയും കാമുകത്വവും ഭാവതീവ്രതയുമായിരുന്നു ബ്രഹ്മാനന്ദന്റെ പാട്ടുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ. മിതഭാഷയാണ്, എന്നാൽ തൻ്റെടിയുമായ അദ്ദേഹം അവസരങ്ങൾക്കായി തേടിപ്പോകുന്ന ഒരു പതിവില്ലായിരുന്നു. രാഘവൻ, ദക്ഷിണാമൂർത്തി, MK അർജുനൻ, AT ഉമ്മർ, RK ശേഖർ എന്നീ സംഗീത സംവിധായകർക്ക് കീഴിലാണ് കൂടുതലും സിനിമാ ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചത്. എന്നാൽ അക്കാലത്ത് ഏറ്റവും ശ്രദ്ധേയനായ സംഗീത സംവിധായകൻ G ദേവരാജൻ ബ്രഹ്മാനന്ദനെ നിരന്തരമായി അവഗണിച്ചിരുന്നു എന്നുള്ള ഒരു പറച്ചില് പൊതുവേ ഉണ്ട്. മലയാളികൾക്ക് പുറമെ തമിഴിലും ഏതാനും സിനിമകൾക്ക് വേണ്ടി അദ്ദേഹം പാട്ട് പാടിയിട്ടുണ്ട്. ഇളയരാജ, ശങ്കർ ഗണേഷ് എന്നീ സംഗീത സംവിധായകരാണ് തമിഴിൽ ബ്രഹ്മാനന്ദന് അവസരം നൽകിയത്. മലയത്തിപ്പെണ്ണ്, കന്യനിലാവ് എന്ന സിനിമയ്ക്ക് വേണ്ടി ബ്രഹ്മാനന്ദൻ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ആലപിച്ച പ്രധാനപ്പെട്ട ഗാനങ്ങളിൽ തെക്കൻ കാറ്റിലെ P ഭാസ്കരന്റെ രചനയിലുള്ള പ്രിയമുള്ളവളെ, P ഭാസ്കരന്റെ കള്ളിച്ചെല്ലമ്മയുടെ പശ്ചാത്തലത്തിൽ മാനത്തെ കായലിൽ, ചന്ദ്രികാ ചലച്ചിതമാം രാത്രിയോ, ലോകം മുഴുവൻ, താരകരൂപിണി, ഇന്ദുകമലം ചൂടി, താമരപ്പൂ നാണിച്ചു, മാനത്ത് താരങ്ങൾ, ത്രിപുരസുന്ദരി, ഓം നമസ്തേ സർവശക്ത, നീലനിശീതിനി, ദേവഗായകനെ, ഇങ്ങനെ അനേകം പാട്ടുകൾ, വളരെ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നിലനിൽക്കുന്ന അനേകം പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. പ്രമേഹബാധിതനായി ഏറെക്കാലം ചികിത്സയിലായിരുന്ന ബ്രഹ്മാനന്ദൻ 88-ാമത്തെ വയസ്സിൽ ഓഗസ്റ്റ് മാസം 10-ാം തീയതി എന്നുവെച്ചാൽ ഇന്നലെയായിരുന്നു അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസം, കടയ്ക്കാവൂർ വസതി വെച്ച് അന്തരിച്ചു. ഭാര്യയും 2 മക്കളുമുണ്ട്. അദ്ദേഹത്തിന്റെ മകനായ രാകേഷ് ബ്രഹ്മാനന്ദനും ചലച്ചിത്ര പിന്നണി ഗായകനാണ്. ധാരാളം പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അഖിലേന്ത്യാ റേഡിയോ ലളിത സംഗീത പുരസ്കാരം, കേരള സംഗീത നാടകവേദി പുരസ്കാരം എന്നിങ്ങനെയുള്ള പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം KP ബ്രഹ്മാനന്ദനെ നമ്മുടെ മനസ്സിലൊന്ന് ഓർക്കാം. അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ നമുക്ക് അദ്ദേഹത്തിനൊരു അഞ്ജലി അർപ്പിക്കാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. KP ബ്രഹ്മാനന്ദനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. ആ, പറയും. രമതിവാം എന്തെങ്കിലും പറയുന്നോ? ഇയാളെ പാട്ടുകൾക്ക് ഒരു ലാളിത്യമുണ്ട്. എല്ലാ പാട്ടുകൾക്കും സാധാരണക്കാരന് പാടാൻ പറ്റുന്ന രൂപത്തിലുള്ള എല്ലാവർക്കും പാടാൻ പറ്റുന്ന രീതിയിലുള്ള പാട്ടുകളാണ് ഒരു അദ്ദേഹത്തിന്റെ. ലാളിത്യമുണ്ട്. പാട്ടിന് ഒരു ലാളിത്യമുള്ള പാട്ടുകളാണ്. അതെ അതെ അതെ.
അയാൾ തമിഴിൽ കരാകേൾക്കാതെ അധികം പാട്ടൊന്നും പാടിയില്ലെന്ന് തോന്നുന്നു അല്ലേ? തമിഴിലൊന്നും അധികം പാട്ട് വളരെ കുറവ്, പാടിയിട്ടില്ലേ? വളരെ കുറവ്. വളരെ കുറവാണ്. മലയാളത്തിലാണ് പിന്നെയും കുറച്ച് പാടിയിട്ടുള്ളത്. അതെ, മലയാളത്തിലാണ് പാട്ടുകൾ അധികവും. അതെ അതെ. എല്ലാം നല്ല ഹിറ്റ് പാട്ടുകളാണ്. ഒരു പരിധി ഹിറ്റ് വരെ പാട്ടുകളാണ്. പാടാനും പറ്റുന്ന രീതിയിലുള്ള പാട്ടുകളുമാണ്. പ്രത്യേക ഒരു സ്റ്റൈലാണ്. ഇപ്പൊ ആ, ജയേന്ദ്രന്റെ വേറെ സ്റ്റൈലാണല്ലോ. അതെ അതെ. ഓക്കെ, അപ്പം സർ അധികം പാട്ടുകളില്ലെങ്കിൽ പാടിയതെല്ലാം ഹിറ്റ് പാട്ടുകളാണ്. നമ്മളെ കുട്ടിക്കാലത്ത് 10 മണിക്ക് രഞ്ജിനിയുണ്ട്. ഈ ഓരോ പാട്ട് കേൾക്കുമ്പോൾ ഇപ്പോൾ ആ കാലം ഓർമ്മ വരും. നമ്മൾ ഉറങ്ങാൻ കിടന്നിട്ട് ഇങ്ങനെ കേൾക്കുന്ന തെക്കൻ കാറ്റിലെ പാട്ടെല്ലാം നല്ല ഇഷ്ടമുള്ളൊരു പാട്ടുകാരനാണ്. എല്ലാ പാട്ടും ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ പാട്ട് തുടങ്ങാം. കെ രാഘവന്റെ മ്യൂസിക്കില് പി ഭാസ്കരൻ എഴുതിയ, കെ പി ബ്രഹ്മാനന്ദൻ ആലപിച്ച പഹാഡി രാഗത്തിലുള്ള കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിലെ പാട്ടാണ്. താമരക്കായലിൽ ഉണപ്പുറത്തുന്നൊരു. ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർക്കാൻ പറ്റുന്ന രീതിയിലുള്ള, പാടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാട്ട് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ പാട്ടിൽ നിന്ന് തുടങ്ങാം. വിനമം. സർ യെസ്. പാടിയൊക്കാം. ആ, മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നടുത്തു, താമര കളിത്തോണി. മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നടുത്തു, താമര കളിത്തോണി. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂനിലാവിറങ്ങി വന്നു, നിൻകിളിവാതിലിൽ പതുങ്ങി നിന്നു. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂനിലാവിറങ്ങി വന്നു, നിൻകിളിവാതിലിൽ പതുങ്ങി നിന്നു. മയക്കമെന്തേ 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 മെരുക്കിയാൽ മെരുങ്ങാത്ത മാൻ കിടാവേ. മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നടുത്തു, താമര കളിത്തോണി. താങ്ക് യു സർ. വേണോവർ സാർ പഠിക്കും. ആ. മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നെടുത്തു, കളിത്തോണി. മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നെടുത്തു, താമര കളിത്തോണി. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംഗമപ്പൂനിലാവിറങ്ങുന്നു, നിൻകിളിവാതിലിൽ പതുങ്ങി നിന്നു. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംഗമപ്പൂനിലാവിറങ്ങി വന്നു, നിൻകിളിവാതിലിൽ പതുങ്ങി നിന്നു. മയക്കമെന്തേ മയക്കമെന്തേ പെരുക്കിയാൽ മെരുങ്ങാത്ത മാൻ കിടാവേ.
കായലിൽ മണപ്പുറക്കുന്നൊരു താമര കളിത്തോണി വന്നെടുത്തു താമര കളിത്തോണി. Thank you. ഞാൻ ആരാ പാടാന്ന്? ഞാനൊന്ന് ശ്രമിക്കാം സാറേ. ആ, ഓക്കെ. മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നെടുത്തു താമര കളിത്തോണി. മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നെടുത്തു താമര കളിത്തോണി. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂ നീലാവിറങ്ങി വന്നു നിൻ കിളിവാതിലിൻ പതുങ്ങി നിന്നു. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂ നീലാവിറങ്ങി വന്നു നിൻ കിളിവാതിലിൽ പതുങ്ങി നിന്നു. മയക്കമെന്തേ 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 മെരുക്കിയാൽ മെരുങ്ങാത്ത മാൻകിടാവേ. മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നെടുത്തു താമര കളിത്തോണി. ശ്രാവണ പഞ്ചമി ഭൂമിയിൽ വിരിച്ചിട്ട പൂവണി മഞ്ചവും മടക്കി വയ്ക്കും കാൽ മാലകൾ മടങ്ങിയെത്തും. ഉണരുണരൂ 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 മദനൻ വളർത്തുന്ന മാണിപ്പിറാവേ. മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നെടുത്തു താമര കളിത്തോണി. ഞാൻ പാട്ടാ സാറേ. ഹലോ. പഠിക്കോ. യെസ്. മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നെടുത്തു താമരക്കളിത്തോണി. മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നെടുത്തു താമരക്കളിത്തോണി. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂനിലാവിറങ്ങി വന്നു നിൻ കിളിവാതിലിൽ പതുങ്ങി നിന്നു. മയക്കമെന്തേ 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 ിയാൽ മെരുങ്ങാത്ത മാൻകിടാവേ. മാനത്തെ കായലിൽ ശ്രാവണ പഞ്ചമി ഭൂമിയിൽ വിരിച്ചിട്ട പൂവണി മഞ്ചവും മടക്കി വയ്ക്കും
കാർമുകിൽ മാലകൾ മടങ്ങിയെത്തും. ഉണരുണരൂ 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 മദനൻ വളർത്തുന്ന മണിപ്പിറാവേ. താങ്ക് യു സർ. താങ്ക് യു. ആർക്കെങ്കിലും? റോയ് സാർ, പത്മ, ഓക്കെ ഓക്കെ. ഷർലിമ, ആരെങ്കിലും പഠിക്കും? ഷർലിമ പഠിക്കും. മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു. താമരക്കളിത്തോണി മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു. താമരക്കളിത്തോണി തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂനിലാവിറങ്ങി വന്നു. നിൻ കിളിവാതിലിൽ പതുങ്ങി നിന്നു. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂനിലാവിറങ്ങി വന്നു. നിൻ കിളിവാതിലിൽ പതുങ്ങി നിന്നു. മയക്കമെന്തേ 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 മെരുക്കിയാൽ മെരുങ്ങാത്ത മാൻകിടാവേ. മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു. താമരക്കളിത്തോണി. താങ്ക് യു സർ. റോയ് സാർ, ആരെങ്കിലും? റോയ് സാർ. കായലിൽ മണപ്പുറത്തിന്നൊരു താമരത്തോണി വന്നടുത്തു. താമരക്കളിത്തോണി വന്നടുത്തു. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമിപ്പൂവിറങ്ങി വന്നു. നിൻ കിളിവാതിലിൽ പതുങ്ങി നിന്നു. മയക്കമെന്തേ മയക്കമെന്തേ മെരുക്കിയാൽ മെരുങ്ങാത്ത മാൻകിടാവേ. മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമരത്തോണി വന്നടുത്തു. ശ്രാവണ പഞ്ചമി ഭൂമിയിൽ വിരിച്ചിട്ട പൂവണി മഞ്ചവും മടക്കി വയ്ക്കും. കാർമുകിൽ മാലകൾ മടങ്ങിയെത്തും. ഉണരുണരൂ ഉണരുണരൂ മദനൻ വളർത്തുന്ന മണിപ്പിറാവേ. മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു. കളിത്തോണി. താങ്ക് യു. ഓക്കെ. വേറെ ആർക്കെങ്കിലും വളരെ പാടാം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അടുത്ത പാട്ടിപ്പോ. മാനത്തെ പത്മം പഠിക്കും. നൈസ്. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂനിലാവിറങ്ങി വന്നു. നിൻ കിളിവാതിലിൽ പതുങ്ങി നിന്നു. മയക്കമെന്തേ മയക്കമെന്തേ
മയക്കമെന്തേ മയക്കമെന്തേ മെരുക്കിയാൽ മെരുങ്ങാത്ത മാനിടാവേ മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നെടുത്തു താമരക്കളിത്തോണി. Thank you. ഓക്കെ, ഇനി ആർക്കെങ്കിലും? എല്ലാവരും പാടിയോ? പവനമ്മ പാടില്ലല്ലോ. കുഞ്ഞുവായി മാസ്റ്റർ? മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നെടുത്തു താമരക്കളിത്തോണി തങ്കം നിനപ്പുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂനിലാവിറങ്ങി വന്നു നിൻ കിളിവാതിലിൽ പതുങ്ങി നിന്നു തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂനിലാവിറങ്ങി വന്നു നിൻ കിളിവാതിലിൽ പതുങ്ങി നിന്നു മയക്കമെന്തേ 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 മെരുക്കിയാൽ മെരുങ്ങാത്ത മാൻകിടാവേ മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നെടുത്തു താമരക്കളിത്തോണി. ഓക്കെ, നമുക്ക് അടുത്ത പാട്ടിൽ പോകാം. അടുത്തത് തെക്കൻ കാറ്റ് എന്നുള്ള സിനിമയില് വളരെ പ്രസിദ്ധമായ ഒരു പാട്ടാണ്. പി ഭാസ്കരൻ രചന, A.T. ഉമ്മറിന്റെ സംഗീത സംവിധാനത്തിൽ. പ്രിയമുള്ളവരെ പ്രിയമുള്ളവർ. അഭിനവം തുടങ്ങും. പ്രിയമുള്ളവളേ പ്രിയമുള്ളവളേ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളേ ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ വികാര രാജാങ്കണത്തിൽ പ്രിയമുള്ളവളേ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളേ. പാലൊളിച്ചന്ദ്രനും പാതിര കാറ്റും പതുങ്ങി നിൽപ്പൂ ചാരി പാലൊളിച്ചന്ദ്രനും പാതിര കാറ്റും
പതുങ്ങി നിൽപ്പൂ ചാരി ഹൃദയവും ഹൃദയവും തമ്മിൽ പറയും കഥകൾ കേൾക്കാൻ പറയും കഥകൾ കേൾക്കാൻ പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളെ. താങ്ക് യു സർ. താങ്ക് യു വെരി യെസ്, മച്ച്. താങ്ക് യു. പടവാൾ സാർ പഠി. പ്രിയമുള്ളവളെ പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ വിശുദ്ധയായി വിടർന്നു നീ എന്റെ വികാര രാജാങ്കണത്തിൽ വിശുദ്ധയായി വിടർന്നു നീ എന്റെ വികാര രാജാങ്കണത്തിൽ വികാര രാജാങ്കണത്തിൽ പാലൊളി ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങിൽ പൂച്ചാരേ പാലൊളി ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങിൽ പൂച്ചാരേ ഹൃദയവും ഹൃദയവും തമ്മിൽ പറയും കഥകൾ കേൾക്കാൻ പറയും കഥകൾ കേൾക്കാൻ പ്രിയമുള്ളവളെ നിനക്ക് വേണ്ടി പിന്നെ നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളെ. താങ്ക് യു. ഇത്ര മനോഹരമായ വരികളല്ലേ പി ഭാസ്കരൻ. അതുപോലെ തന്നെ ഒരു സംഗീതം, പാട്ടിന്റെ ആ ചിട്ടപ്പെടുത്തലും ഒക്കെ ഭയങ്കര രസകരവും നല്ല മനോഹരമായ പാട്ടിന്റെ ആലാപനവും. ആ രമാവതി പഠി. എല്ലാവർക്കും പാടാൻ പറ്റുന്ന ഒരു കുറച്ച് പാട്ടാണ്. ഫാസ്റ്റ് ആണ് സാർ, ഏതോ ശ്രമിക്കാം. യെസ്. പ്രിയമുള്ളവളെ പ്രിയമുള്ളവളെ നിനക്ക് വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്ക് വേണ്ടി മാത്രം പ്രിയമുള്ളവളെ. ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ
വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ, വികാര രാജാങ്കണത്തിൽ. പ്രിയമുള്ളവളെ, പാലൊളി ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂ ചാരേ. പാലൊളി ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂ ചാരേ. ഹൃദയവും ഹൃദയവും തമ്മിൽ പറയും കഥകൾ കേൾക്കാൻ. ഹൃദയവും ഹൃദയവും തമ്മിൽ പറയും കഥകൾ കേൾക്കാൻ, പറയും കഥകൾ കേൾക്കാൻ. പ്രിയമുള്ളവളെ. താങ്ക് യു സർ. ആരാ പാടുന്നേ ഇനി? യെസ്, പത്മാവൻ പാടി. പാടട്ടെ സർ. ആ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ. ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ. വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ, വികാര രാജാങ്കണത്തിൽ. പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളെ. താങ്ക് യു സർ. പാട്ട് പാടാനുള്ളവർ ഒന്ന് അൺമ്യൂട്ട് ചെയ്താൽ മതിയേ, ഞാൻ വിളിക്കാം. ഷെർലിമ, ഓക്കെ. ഷെർലിമ, ഓക്കെ. അതിനുശേഷം ശ്രീമാരിമ. ഓക്കെ സർ. പാലൊളി ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂ ചാരേ. പാലൊളി ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂ ചാരേ. ഹൃദയവും ഹൃദയവും തമ്മിൽ പറയും കഥകൾ കേൾക്കാൻ, പറയും കഥകൾ കേൾക്കാൻ. പ്രിയമുള്ളവളെ, പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളെ. താങ്ക് യു സർ. ശ്രീകുമാരിമ പാടിക്കും. ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ. വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ, വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ. പ്രിയമുള്ളവളെ, പാലൊളി ചന്ദ്രനും പാതിരക്കാതുങ്ങി നിൽപ്പൂ ചാരേ. ഹൃദയവും ഹൃദയവും തമ്മിൽ
പറയും കഥകൾ കേൾക്കാൻ, പറയും കഥകൾ കേൾക്കാൻ, പ്രിയമുള്ളവളേ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി. താങ്ക് യു സാർ. താങ്ക് യു. നേരെ പാടുന്നു ജ്യോതികുമാർ സാർ പാടും. ഞാൻ പാടട്ടെ സാർ? യെസ് യെസ്, തീർച്ചയായും. സ്വല്പം ലേറ്റായി പോയി, വണ്ടിയിലാ. പ്രിയമുള്ളവളെ, പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി, ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളെ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാരരാജാങ്കണത്തിൽ, വികാരരാജാങ്കണത്തിൽ. പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി, ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളെ. ഓക്കെ സാർ, താങ്ക് യു. വേറെ ആരാ ഉള്ളത്? ഡോക്ടർ ജമുന, രാജി, ആർക്കെങ്കിലുമൊക്കെ പാടാമെങ്കിൽ പാടാം കേട്ടോ. അൺമ്യൂട്ട് ചെയ്താൽ മതി. ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ വിശുദ്ധയായി വിടന്നു നീയൻ വികാരരാജാങ്കണത്തിൽ, വിശുദ്ധയായി വിടന്നു നീന്തി വികാരരാജാങ്കണത്തിൽ, വികാരരാജാങ്കണത്തിൽ. പാലൊളിച്ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂജാരേ, പാലൊളിച്ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂജാരേ, ഹൃദയവും ഹൃദയവും തമ്മിൽ പറയും കഥകൾ കേൾക്കാൻ, പറയും കഥകൾ കേൾക്കാൻ. പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി, ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളേ. റോയ് സാർ, വേറെ ആരെങ്കിലും ഒക്കെ? സാറേ ഞാനൊന്ന് ട്രൈ നോക്കാം. ഓക്കെ ചെറിയൊരു ചുമയൊക്കെ ഉണ്ട്, സാരില്ല എന്നാലും. ഓക്കെ. പാലൊളിച്ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂജാരേ, പാലൊളിച്ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂജാരേ, ഹൃദയവും ഹൃദയവും
തമ്മിൽ പറയും കഥകൾ കേൾക്കാം, പറയും കഥകൾ കേൾക്കാം. പ്രിയമുള്ളവളെ, പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി, ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളെ. താങ്ക് യു സർ. പ്രൊഫസർ യെസ്. പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി, ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളെ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ, വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാരരാജാങ്കണത്തിൽ, വികാരരാജാങ്കണത്തിൽ. പ്രിയമുള്ളവളെ, പായൊളിച്ചന്ദ്രനും പാതിരക്കാറ്റും പതിങ്ങി നിൽപ്പൂ ചാരേ, ഹൃദയവും ഹൃദയവും തമ്മിൽ പറയും കഥകൾ കേൾക്കാം, പറയും കഥകൾ കേൾക്കാം. പ്രിയമുള്ളവളെ. ഓക്കെ, താങ്ക് യു. ഇനി ആരുള്ള? കുഞ്ഞായി മാസ്റ്റർ രണ്ടുപേരി ബാക്കിയെല്ലാവരും പാടിയും. രാജി മാം ആരാണ്? രാജി. അതുപോലെ തന്നെ പാടും. പ്രിയമുള്ളവളെ, പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി, ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളെ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ, വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ, വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ, വികാര രാജാങ്കണത്തിൽ. പ്രിയമുള്ളവളെ, പാലൊളി ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂ ചാരേ, പാലൊളി ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂ ചാരേ, ഹൃദയവും ഹൃദയവും തമ്മിൽ പറയും കഥകൾ കേൾക്കാൻ, പറയും കഥകൾ കേൾക്കാൻ. പ്രിയമുള്ളവളെ. താങ്ക് യു സർ.
ഓക്കെ, താങ്ക് യു. ഷാബു, ആരെങ്കിലും പാടുന്നുണ്ടോ? എല്ലാവരും പാടിയോ? ഷാബുവാ? ഹലോ, യെസ്, കേൾക്കുന്നുണ്ടോ? കേൾക്കാം കേൾക്കാം. ഇന്ന് എന്താ പ്രത്യേകത? ഇന്ന് കെ പി ബ്രഹ്മാനന്ദന്റെ ദിനം. ഓർമ്മ ദിവസമാണ്. ഇന്നലെയായിരുന്നു, ഇന്നാണ് നമ്മളത് ആചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ നമ്മൾ അദ്ദേഹത്തെ ഓർക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാവരും പാടിയില്ലേ അപ്പൊ പാട്ടൊക്കെ? ഓൾമോസ്റ്റ് ഞങ്ങൾ പാടി. ഇനി ഒന്ന് രണ്ട് പാട്ടോടെ ഉള്ളൂ. പാടിക്കോ പ്രിയമുള്ളവളെ. ഓക്കെ. പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളെ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ. വികാര രാജാങ്കണത്തിൽ. പാട്ടുകളൊക്കെ മറന്നുപോയി, ഓർമ്മയില്ല, പാടിയിട്ടില്ല. കുറെ നാൾക്ക് ശേഷം ഇപ്പോഴാ കാണുന്നത്. വല്ലപ്പോഴൊക്കെ വരണം ഇവിടെ. ഞങ്ങളിവിടെ പ്രിയമുള്ള അച്ഛനിരുന്ന് പാടുന്ന കാണുന്നില്ലേ? ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ. ഓക്കെ, ഇനി ആരെങ്കിലും പാടുന്നുണ്ടോ? ഇല്ലെങ്കിൽ അടുത്ത പാട്ടിലേക്ക് പോവാം. ഇവിടെ അൽകുമാർ സാർ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞായിരുന്നു, നിർത്തിയില്ല. ഓക്കെ, നമുക്ക് അടുത്ത പാട്ടിൽ പോവാം. അടുത്ത പാട്ട് താരകരൂപിണി. ഇതും വളരെ മനോഹരമായ ഒരു പാട്ടാണ്. ശ്രീകുമാരൻ തമ്പിയുടെ വരികൾ, ദക്ഷിണാമൂർത്തിയുടെ സംഗീതം, സിന്ധു ഭൈരവി. ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു. ആരാ പാടുന്നത്? ഞാൻ പാടട്ടെ പാടും സാറേ? പാടും പാടും. താരകരൂപിണി, നീ എന്നും എന്നോട് ഭാവന രോമാഞ്ചമായിരിക്കും. താരകരൂപിണി, ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. താരകരൂപിണി, നിദ്രത നീരത നീലവിഹായത്തിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. സ്വപ്ന നക്ഷത്രമേ, നെഞ്ചിരിയിൽ സ്വർഗ ചിത്രങ്ങളൊന്നും ഞാൻ കണ്ടു നിൽക്കും. താരകരൂപിണി. ഓക്കെ സർ, താങ്ക് യു. ഓക്കെ, താങ്ക് യു. വേണുഗോപാൽ സാർ പഠിക്കും. താരകരൂപിണി, നീ എന്നുമെന്നൂടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. താരകരൂപിണി. നിത്യതൻ നീരത നീലവിഹായത്തിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. നിത്യതൻ നീരത നീലവിഹായത്തിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. സ്വപ്ന നക്ഷത്രമേ, നീ സ്വർഗ
ചിത്രങ്ങളിൽ ഞാൻ കണ്ടു നിൽക്കും താരകരും ഭാവനരോധിക്കും ഏകാന്ത ചിന്തതൻ ചിന്തയിൽ പൂത്തിടും ഏഴിലം പാലപ്പൂവായിരിക്കും താരക കാവ്യവൃത്തങ്ങളിൽ തോന്നി അവ മാതംഗ മഞ്ജരി ആയിരിക്കും ജന്മണി വീണതൻ രാഗങ്ങളിൽ സഖി സുന്ദരമോഹനമായിരിക്കും താരക രൂപിണി. താങ്ക് യു. ഓക്കെ, അനിൽകുമാർ സാർ വാ. താരകരൂപിണി നീയെന്നും എന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാല പൂവായിരിക്കും താരക രൂപിണി. നിദ്രതൻ നീരത നീലവികായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും സ്വപ്ന നക്ഷത്രമേ നിൻചിരിയിൽ സ്വർഗ ചിത്രങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും താരകരൂപിണി. ഓക്കെ, നേരെ പാടുന്നേ. ഞാൻ പാടി വെക്കട്ടെ സർ. പാടി. നേത്രതന്നീരത നീലവിഹായത്തിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും സ്വപ്ന നക്ഷത്രമേ നെഞ്ചിരിയിൽ സ്വർഗ ചിത്രങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും താരകരൂപിണി നീയെന്നുമെന്നോടെ ഭാവന രോമാഞ്ചമായിരിക്കും ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും താരകരൂപിണി. താങ്ക് യു സർ. ഞാനൊന്ന് ശ്രമിക്കാം സാറേ. ഓക്കെ. താരകരൂപിണി നീ എന്നോടെ ഭാവന രോമാഞ്ചമായിരിക്കും ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും താരകരൂപിണി. നിദ്രതൻ നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും സ്വപ്ന നക്ഷത്രമേ നിൻ ചിരിയിൽ സർഗ ചിത്രങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും താരകരൂപിണി.
കാവ്യവൃത്തങ്ങളിലോമനെ നീനവ മാഗധമഞ്ജരിയായിരിക്കും. കാവ്യവൃത്തങ്ങളിലോമനെ നീനവ മാഗന്ധമഞ്ജരിയായിരിക്കും. എൻ മണി വീണതൻ രാഗങ്ങളിൽ സഖി സുന്ദരമോഹനമായിരിക്കും. താരകരൂപിണി ഈ ഹർഷവർഷനിശീതിനിയിൽ നമ്മൾ ഈണവും താളവുമായി ഇണങ്ങി ഈ ജീവസംഗമ ധന്യത കാണുവാൻ ഇരഴുലകും അണിഞ്ഞൊരുങ്ങി. താരകരൂപിണി നീ എന്നും എന്നോടെ ഭാവന രോമാഞ്ചമായിരിക്കും. താങ്ക് യു സർ. ശ്രീമാരിമ പാടിക്കും. താരകരൂ എന്നോടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും. നിദ്രതൻ നീരത നീലവിഹായസൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. സ്വപ്ന നക്ഷത്രമേ നിൻചിരിയിൽ സ്വർഗചിത്രങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും. താരകരൂപിണി കാവ്യവൃത്തങ്ങളിലോമനെ നീനവ മാഗന്ധമഞ്ജരിയായിരിക്കും. എൻ മണി വീണതൻ രാഗങ്ങളിൽ സഖി സുന്ദരമോഹനമായിരിക്കും. താരകരൂപിണി. താങ്ക് യു സർ. ഇനി ആരാ പാടുന്നേ? നിദ്രതൻ നീരത നീലവികായസിൽ നിത്യവും നീ പൂത്തു വിന്നി നിൽക്കും. നിദ്രതൻ നീരത നീലവികായസിൽ നിത്യവും നീ പൂത്തു വിന്നി നിൽക്കും. സ്വപ്ന നക്ഷത്രമേ നിൻ ചിരിയിൽ സ്വർഗ ചിത്രങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും. താരകരൂപിണി നീ എന്നും എന്നോടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിടം പാലപ്പൂവായിരിക്കും. താരകരൂപിണി. ഓക്കെ, വേറെ ആർക്കെങ്കിലും കൂടെ പാടാൻ? നമ്മുടെ ഒരു ട്രിബ്യൂട്ടാണ് കേട്ടോ. കാരണം നമ്മൾ കെ.പി. ബ്രഹ്മാനന്ദന്റെ മനോഹരമായ പാട്ടുകൾ, അദ്ദേഹം പാടിയ പാട്ടുകൾ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി പാടുന്നത് ഒരു സങ്കല്പം മതി. റോയ് സർ. താരകരൂപിണി നീ എന്നും എന്നോടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചെല്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂ ആയിരിക്കും. താരകരൂപിണി നിദ്രതൻ നീരത നീലവികായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. സ്വപ്ന നക്ഷത്രമേ നിൻകിരിയിൽ സ്വർഗ ചിത്തങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും.
താരകരൂപിണി. താങ്ക് യു സാർ. ഷാബു പാടി. ബ്രഹ്മാനന്ദനെ കുറിച്ച് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കഴിവുള്ള ഗായകനായിരുന്നു. പക്ഷെ അവസരങ്ങൾ വളരെ കുറവായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. ഇപ്പൊ ജയചന്ദ്രന്റെയും യേശുദാസിന്റെ കാലഘട്ടത്തിൽ മറ്റുള്ള ഗായകർക്ക് അവസരം അതൊരു ഹിമാലയൻ ടാസ്ക് തന്നെയായിരുന്നു. കാരണം അദ്ദേഹം എല്ലാ അവസരങ്ങളിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. നിർമ്മാതാക്കൾക്കും സംവിധായകന്മാർക്കും ഒക്കെ ദാസ് പാടിയാൽ മതി എന്നുള്ള അതിന്റെ കാസറ്റ് വിൽപ്പനയുടെ ഒരു വശം കൂടി ഉണ്ട് അതിൽ. അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹത്തിന് കൂടുതൽ കിട്ടിയത്. പിന്നെയും കുറച്ച് ജയചന്ദ്രനാണ് കുറച്ച് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞത്. ഇദ്ദേഹത്തിന് വളരെ കുറച്ച് പാട്ടുകൾ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ശ്രീകുമാരൻ തമ്പിയാണ് അദ്ദേഹത്തിനെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പാട്ടുകളാണ് കൂടുതൽ പാടിയത്. ഒരിക്കൽ ശ്രീകുമാരൻ തമ്പി ദേവരാജ മാസ്റ്ററോട് ചോദിച്ചു, എന്താ ഇങ്ങനെ അദ്ദേഹത്തിന് ഇത്തിരി അവസരങ്ങൾ കൊടുത്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ദേവരാജ മാസ്റ്റർ മാത്രം ഒരു പ്രത്യേക രീതിയിൽ അതിന് മറുപടി പറയുക ചെയ്തേ. തമ്പി, നീ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹം പാടിയതൊക്കെ താഴെയുള്ള നോട്ടുകളിലുള്ള പാട്ടുകളെ പാടിയിട്ടുണ്ട്. താരസ്ഥായിൽ മുകളിലൊന്നും പാടാനായിട്ട് അദ്ദേഹത്തിന് അത്ര കഴിവില്ല. അതുകൊണ്ടാണ് അത്തരം പാട്ടുകളൊന്നും അദ്ദേഹത്തിന് കൊടുക്കാത്തത് എന്നുള്ള ഒരു മറുപടിയാണ് ദേവരാജ മാസ്റ്റർ പറഞ്ഞത്. അപ്പൊ തമ്പി സാറ് പറയുന്നത്, അതുവരെ തമ്പി സാറും പറഞ്ഞത് അദ്ദേഹത്തിന് അവസരങ്ങൾ കുറവായിരുന്നു. അപ്പൊ അദ്ദേഹം പാടിയ പാട്ടുകളൊക്കെ നീ എടുത്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഈ രീതിയിലുള്ള പാട്ടുകളാ, മന്ത്രസ്ഥായിലൊക്കെ ഉള്ള പാട്ടുകളാണ് അദ്ദേഹം കൂടുതൽ പാടിയേക്കണത്. അപ്പൊ അതുകൊണ്ടാണ് ദേവരാജ മാഷ് കൂടുതൽ പാട്ടുകൾ കൊടുക്കാത്തത്. മാനത്തെ കായലിൽ എന്ന് പറയുന്ന ഒരു കള്ളിച്ചെല്ലമ്മയിലത്തെ ആ സിനിമയിലാണ് അദ്ദേഹം ആദ്യമായിട്ട് വന്നത്. ജയചന്ദ്രനും ആദ്യമായിട്ട് വന്നത് ഈ കള്ളിച്ചെല്ലമ്മ എന്ന് പറഞ്ഞ സിനിമയിലാണ്. അപ്പൊ എന്തുകൊണ്ടോ ഒരു ബാഡ് ലക്ക് ആയിരുന്നു അദ്ദേഹത്തിന്, അവസരങ്ങൾ കിട്ടാതെ. അദ്ദേഹം നേരത്തെ തന്നെ ഈ ലോകത്തോട് നമ്മളോടൊക്കെ യാത്ര പറഞ്ഞു. പക്ഷെ പാടിയ പാട്ടുകളൊക്കെ മലയാളികളുടെ ഹൃദയത്തിൽ ഉള്ള, എപ്പോഴും അവർ കാത്തു സൂക്ഷിക്കുന്ന കുറച്ച് പാട്ടുകളായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ രാകേഷ് ബ്രഹ്മാനന്ദൻ ഇപ്പൊ സജീവമായിട്ട് പാടുന്നുണ്ട്, ഗാനമേളകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തെ ഓർമ്മിക്കാൻ കണ്ടെത്തിയ ദിവസത്തിന് എന്തായാലും നന്ദി പറയുകയാണ്. ബാബു സാറിനോട് നന്ദി പറയുകയാണ്. രണ്ടുപേരി പാടാം. താരകരൂപിണി നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പുവായിരിക്കും. താരകരൂപിണി കാവ്യവൃത്തങ്ങളിൽ ഓമനെ നീനവ മാഗന്ധമായിരിക്കും. കാവ്യവൃത്തങ്ങളിൽ ഓമനെ നീനവ മാഗന്ധമഞ്ജരിയായിരിക്കും. എൻ മണി വീണതൻ രാഗങ്ങളിൽ സഖി സുന്ദരമോഹനമായിരിക്കും. താരകരൂപിണി നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പുവായിരിക്കും. താരകരൂപിണി. താങ്ക് യു. ബീനമ്മ പാടിയില്ലല്ലോ. ഡോക്ടർ ജമുന പാടിയില്ല. രാജി, അടുത്ത പാട്ട് പാടാം സാർ. നീ ഏതാ പാട്ട്? ഈ നീലനിശീലി. ഓക്കെ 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 ഓക്കെ, ഷുവർ ഷുവർ. ഓക്കെ, ഇതാരെങ്കിലും പാടുന്നുണ്ടോ? രാജി പാടും. താരകരൂപിണി നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും.
ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും താരകരൂപിണി. നിദ്രതൻ നീരത നീലവിഹായസിൽ നിത്യവും നീ കൂട്ടു മിന്നി നിൽക്കും. നിദ്രതൻ നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. സ്വപ്ന നക്ഷത്രമേ നിഞ്ചിരിയിൽ സ്വർഗ ചിത്രങ്ങൾ എന്നും ഞാൻ കണ്ടു നിൽക്കും താരകരൂപിണി. താങ്ക് യു സർ, താങ്ക് യു. കാവ്യവൃത്തങ്ങളിലോ മഞ്ജരി ആയിരിക്കും കാവ്യവൃത്തങ്ങളിലോ മനനീനവ മാഗന്ധ മഞ്ജരി ആയിരിക്കും. എന്മണി വീണതൻ രാഗങ്ങളിൽ സഖി സുന്ദര മോഹനമായിരിക്കും താരകരൂപിണി. ഓക്കെ സർ, താങ്ക് യു. ഓക്കെ, താങ്ക് യു. അപ്പൊ നമുക്ക് അടുത്ത പാട്ട് ഇപ്പം. അടുത്ത പാട്ട് വളരെ മനോഹരമായ പാട്ടാണ്. നീലനിശീതിനി നിൻമണി മേടയിൽ. അഭിനമ പഠിക്കും. നീലനിശീധിനി നിൻമണി മേടയിൽ നിദ്രാവിഹീനയായി നിന്നു. നിൻമലർവാടിയിൽ നീറുമോരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു. നിന്നു നിന്നു ഞാൻ കാത്തു നിന്നു. നീലനിശീധിനി നിൻമണി മേടയിൽ നിദ്രാവിഹീനയായി നിന്നു. ജാലകവാതിലിൻ വെള്ളിക്കൊളുത്തുകൾ താളത്തിൽ കാറ്റിൽ കിലുങ്ങി. ജാലകവാതിലിൻ വെള്ളിക്കൊളുത്തുകൾ താളത്തിൽ കാറ്റിൽ കിലുങ്ങി. വാതിൽ തുറക്കുമെന്നോർത്തു വിടർന്നിതൻ വാസന്ത സ്വപ്നതലങ്ങൾ. വാസന്ത സ്വപ്നതലങ്ങൾ നീലനിശീധിനി നിൻമണി മേടയിൽ നിദ്രാവിഹീനയായി നിന്നു. തേനൂറും ചന്ദ്രിക തേങ്ങുന്ന പൂവിൻ്റെ വേദന കാണാതെ മാഞ്ഞു. തേനൂറും ചന്ദ്രിക തേങ്ങുന്ന പൂവിൻ്റെ വേദന കാണാതെ മാഞ്ഞു. തേടിത്തളരും മിഴികളുമായി ഞാൻ ദേവിയെ കാണുവാൻ നിന്നു. ദേവിയെ കാണുവാൻ നിന്നു. നീലനിശീധിനി നിൻമണി മേടയിൽ നിദ്രാവിഹീനയായി നിന്നു. നിൻമലർവാടിയിൽ നീറുമൊരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു. നിന്നു നിന്നു ഞാൻ കാത്തു നിന്നു. താങ്ക് യു സർ.
അതുപോലെ തന്നെ അടുത്തൊരു പാട്ട് ഇതാണ്. ആ, മലയാറ്റൂർ മലയിൽ സാറേ നിന്ന്. ഈ ആ പാട്ടൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. പഠിക്കും. നീലനിശീതിനി നിൻമണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു നിൻമലർവാടിയിൽ നീറുമൊരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു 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 ഞാൻ കാത്തു നിന്നു ജാലകവാതിലിൻ വെള്ളിക്കൊളുത്തുകൾ താളത്തിൽ കാറ്റിൽ കിലുങ്ങി ജാലകവാതിലിൻ വെള്ളിക്കൊളുത്തുകൾ താളത്തിൽ കാറ്റിൽ കിലുങ്ങി വാതിൽ തുറക്കുമെന്നോർത്തു വിടർന്നൻ വാസന്ത സ്വപ്നദളങ്ങൾ വാസന്ത സ്വപ്നദളങ്ങൾ ആ നീലനിശീതിനി നിൻമണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു തേനൂറും ചന്ദ്രിക തേങ്ങുന്ന പൂവിൻ്റെ വേദന കാണാതെ മാഞ്ഞു തേനൂറും ചന്ദ്രിക തേങ്ങുന്ന പൂവിൻ്റെ വേദന കാണാതെ മാഞ്ഞു തേടിത്തളരും മിഴികളുമായി ഞാൻ ദേവിയെ കാണുവാൻ നിന്നു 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 ഞാൻ കാത്തു നിന്നു. താങ്ക് യു സാർ. ഓക്കെ. ഞാൻ ഈ 4 വരി പഠിക്കട്ടെ. പഠിക്കും. ഓക്കെ. നീലനിശീഥേ നിൻമണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു നിൻമലർവാടിയിൽ നീറുമൊരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു കാത്തു നിന്നു. താങ്ക് യു സർ. ഓക്കെ. വേറെ ആർക്കെങ്കിലും? അനിൽകുമാർ സാർ. ആ ആ നീലനിശീതിനി നിൻമണിമേടയിൽ നിദ്രാവിഹീനയ നിന്നു നിൻമലർവാടിയിൽ നീറുമോരോർമതൻ നിർമ്മലേ ഞാൻ കാത്തു നിന്നു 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 ഞാൻ കാത്തു നിന്നു നീലനിശീതിനി ജാലകവാതിലിൽ വെള്ളിക്കൊളുത്തുകൾ താളത്തിൽ കാറ്റിൽ കുലുങ്ങി ജാലകവാതിലിൽ വെള്ളിക്കൊളുത്തുകൾ താളത്തിൽ കാറ്റിൽ കിലുങ്ങി വാതിൽ തുറക്കുമെന്നോർത്തു വിടർന്നിതൻ വാസന്ത സ്വപ്നദളങ്ങൾ വാസന്ത സ്വപ്നദളങ്ങൾ ആ ആ ആ നീലനിശീതിനി തേനൂറും ചന്ദ്രിക തേങ്ങുന്ന പൂവിൻ്റെ വേദന കാണാതെ മാഞ്ഞു തേടി തളരും
മിഴികളുമായി ഞാൻ ദേവിയെ കാണുവാൻ നിന്നു, ദേവിയെ കാണുവാൻ നിന്നു. ആ ആ ആ നീലനിശീദിനി നിന്മടിമേടയിൽ നിദ്രാവിഹീനയ നിന്നു, നിന്മലർവാടിയിൽ നീറുമ നോർമദൻ നിർമ്മലേ ഞാൻ കാത്തു നിന്നു, നിന്നു നിന്നു ഞാൻ കാത്തു നിന്നു. ഓക്കെ, താങ്ക് യു. ഓക്കെ സാർ, ഒരു പാട്ടോടെ പാടുന്നോ? മറ്റേ ആദ്യത്തെ പ്രിയമുള്ളവളെ പാടിയില്ലല്ലോ. നോക്കാം, സാറിന് ഇട്ടൊരു പാട്ടൊക്കെ ഇട്ട് നോക്ക്. പാടിയായിരുന്നോളൂ. ഇടരുണ്ടേ. ആ, നോക്കാം. പ്രിയമുള്ളവളെ, പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി, ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളെ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ വിശുദ്ധയായി വിടർന്നു നീ എൻ്റെ വികാര രാജാങ്കണത്തിൽ, വികാര രാജാങ്കണത്തിൽ. പ്രിയമുള്ളവളെ, പാലൊളിച്ചന്ദ്രനും പാതിരക്കാറ്റും പതുങ്ങി നിൽപ്പൂ ചാരേ, ഹൃദയവും ഹൃദയവും തമ്മിൽ പറയും കഥകൾ കേൾക്കാൻ, പറയും കഥകൾ കേൾക്കാൻ. പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി, ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം. പ്രിയമുള്ളവളെ. താങ്ക് യു. സോ തീർച്ചയായിട്ടും താങ്ക് യു വെരി മച്ച്. വളരെ സന്തോഷം. ഇന്ന് നമ്മൾ KP ബ്രഹ്മാനന്ദനെ ഓർക്കുകയായിരുന്നു. മനോഹരമായ അനേകം ചിത്രങ്ങൾ, ഗാനങ്ങൾ പാടി നമ്മുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്ന ആ പ്രിയ മലയാറ്റൂർ സാറെന്താ പറഞ്ഞ നേരത്തെ? മലയാറ്റൂർ മലയും കയറി. അതിന് പിന്നെ സാബു സാറ് പാടിയില്ലല്ലോ നീല നിശീതിനി, അതൊന്ന് പാടുമോ? അത് പാടാമാം. ഞാൻ എനിക്ക് എല്ലാ പാട്ടുകളൊന്നും എന്നെ കൊണ്ട് പാടാൻ പറ്റത്തില്ല. എന്നാ പ്രിയമുള്ളവളെ പാട്. ആ പ്രിയമുള്ളവളൊക്കെ ഞാൻ പാടി, പ്രിയമുള്ളവളെ അതൊന്നും കുഴപ്പമില്ല. അത് പാടിയല്ലേ? അതൊക്കെ ഞാൻ കേൾക്കട്ടെ, പാടും. നിലനിശ്ചയിന് അത്ര എളുപ്പമല്ല, എനിക്ക് അത്ര ഈസിയല്ല. ഇത് പാടിക്കോളൂ, മലയാറ്റൂർ മലയും കയറി. KP ബ്രഹ്മാനന്ദൻ, സൽമ ജോർജ്. ആരാ പാടുന്നേ? ആരോട് പാടിക്കും? ഞാൻ പാടുന്നില്ല. ആരെങ്കിലും പാടിക്കും. മലയാറ്റൂർ മലയും കേറി ജനകോടികൾ. ആരാ പാടുന്നേ? പാടുന്നില്ലേ? രമാവതി പാടും അല്ലേ? നോക്കട്ടെ സാറേ, ശ്രമിച്ചു നോക്കട്ടെ. നോക്കട്ടെ സാറേ. മലയാറ്റൂർ മലയും കേറി ജനകോടികൾ എത്തുന്നു, അവിടുത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ, പൊന്മല കയറ്റം പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ.
കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ. അതിന്റെ ബാക്കിയുള്ളത് കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ. മലയാറ്റൂർ മലയും കേറി ജനകോടികളെത്തുന്നു, അവിടുത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമൊത്തപ്പോ, പൊന്നും കുരിശുമൊത്തപ്പോ. ഇത്ര മാത്രമേ ഉള്ളൂ സാറേ. ഓക്കെ. ഇതുപോലെ ഇതാണ് ദേവഗായകനെ ദൈവം ശപിച്ചു. അതുപോലെ തന്നെ മാരിവിൽ ഗോപുര വാതിൽ തുറന്നു, ചന്ദ്രിക ചർച്ചിതമാം രാത്രിയോടോ, അങ്ങനെ കുറേ സാറേ ചന്ദ്രിക ചർച്ചിതമാം രാത്രിയോട് പഠിക്കും. ചന്ദ്രിക പഠിക്കും. ചന്ദ്രിക ചർച്ചിതമാം രാത്രിയോടോ, ചെമ്പകപ്പൂവനക്കുളിരിനോടോ, ഏതിനോടോപമിക്കും ഞാൻ, ഏഴകൊള്ളൊരു ലജ്ജയോടോ. ചന്ദ്രിക ചർച്ചിതമാം രാത്രിയോടോ, ചെമ്പകപ്പൂവനക്കുളിരിനോടോ. താങ്ക് യു സർ. ഓക്കെ. നാല് അങ്ങനെ വരി കുറേ പാട്ടുകൾ, വളരെ മനോഹരമായ പാട്ട്. താമരപ്പൂ നാണിച്ചു. ഇത് വളരെ ഏതാ പാടുന്നേ? താമരപ്പൂ നാണിച്ചു. താമരപ്പൂ നാണിച്ചു നിന്റെ തങ്ക വിഗ്രഹം വിജയിച്ചു, പുളകം പൂക്കും പൊയ്ക പറഞ്ഞു, യുവതി നീയൊരു പൂവായി വിടരൂ, പൂവായി വിടരൂ. താമരപ്പൂ നാണിച്ചു. ബാക്കി ഓർമ്മയില്ല, സോറി. നദിയുടെ ഹൃദയം ഞാൻ കണ്ടു, നിന്നടയിൽ ഞാനാഗതി കണ്ടു, കാറ്റാം കാമുക കവി പാടി, കാറ്റാം കാമുക കവി പാടി, കരളി നീയൊരു പുഴയായൊഴുകൂ, പുഴയായൊഴുകൂ. താമരപ്പൂ നാണിച്ചു നിന്റെ തങ്ക വിഗ്രഹം വിജയിച്ചു, പുളകം പൂക്കും പൊയ്ക പറഞ്ഞു, യുവതി നീയൊരു പൂവായി വിടരൂ, പൂവായി വിടരൂ. താങ്ക് യു സർ. പിന്നെ ഒരു പാട്ട് ഇതാണ്, കനകം മൂലം കാമിനി മൂലം ദുഃഖം. ഇങ്ങനെ കുറേ പാട്ടുകളുണ്ട്. പിന്നെ അത് കനവുകൾക്കൊരു കൽപ്പിത കഥ. കനകം മൂലം 4 വരി പാടാം സാറേ. കനകം മൂലം, കനകം മൂലം, കനകം മൂലം കാമിനി മൂലം. കനകം മൂലം ദുഃഖം, കാമിനി മൂലം ദുഃഖം, കണ്ണില്ലാഞ്ഞിട്ടും ദുഃഖം, കണ്ണുണ്ടായിട്ടും ദുഃഖം, ദുഃഖമയം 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 ജീവിതം. താങ്ക് യു സർ. പിന്നെ ഇഷ്ടമുള്ള പാട്ടാണ്. കനകം മൂലം ദുഃഖം എന്നുള്ളത് അച്ഛന് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. പാടുന്നുണ്ടോ? കനകം മൂലം ദുഃഖം, കാമിനി മൂലം ദുഃഖം, കണ്ണെല്ലാഞ്ഞിട്ടും ദുഃഖം, കണ്ണുണ്ടായിട്ടും ദുഃഖം, ദുഃഖമയം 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 ജീവിതം. സ്വർഗം മറ്റൊരു രാജ്യത്തുണ്ടെന്ന്
സ്വപ്നം കാണുന്നവരെ വെറുതെ കാണുന്നവരെ ഇവിടെ തന്നെ സ്വർഗവും നരകവും ഇവിടെ തന്നെ രണ്ടും കണ്ടിട്ടുള്ളവരല്ലോ തെണ്ടികൾ ഞങ്ങൾ കനകം മൂലം ദുഃഖം കാമിനി മൂലം ദുഃഖം കണ്ണില്ലാഞ്ഞിട്ടും ദുഃഖം കണ്ണുണ്ടായിട്ടും ദുഃഖം ദുഃഖമയം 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 ജീവിതം. താങ്ക് യു. പിന്നെ ഓക്കെ. ആ ലാസ്റ്റ് വരി ഉണ്ടല്ലോ സാറേ, ആ അതിൽ തന്നെ ലാസ്റ്റ് വരി പിന്നെ കന്യാകുമാരിയും കാശ്മീരും കണ്ണു പൊട്ടെന്നൊരുപോലെ കർത്താവും അള്ളാവും അയ്യപ്പനും കണ്ണു പൊട്ടെന്നൊരുപോലെ. അത് നല്ല വരികളാണ് അതിന്റെ. കണ്ണ് കാണാത്തവർക്കെല്ലാം ഒരുപോലെ അല്ലേ സാറേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് നിർത്താം. അടുത്ത ആഴ്ച എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച ആരുടെയാണ്? ഓണായില്ലല്ലോ. അടുത്ത ആഴ്ച വളരെ പ്രസിദ്ധനായ ഒരാളുടെ പാട്ടാണല്ലോ, പേര് മറന്നുവല്ലോ. ഓഗസ്റ്റ് ജോൺസൺ മാഷിന്റെയാണ് കേട്ടോ. ജോൺസൺ മാസ്റ്ററിന്റെയാണ് അടുത്ത ആഴ്ച. ഇഷ്ടം പോലെ പാട്ടുണ്ട്. ഇഷ്ടം പോലെ പാട്ടുകളുണ്ട്. അതിനുശേഷം നമ്മൾ ഓണത്തിന്റെ പാട്ട്. ഓക്കെ, അപ്പൊ ഇന്ന് അതിന്റെ ചെയ്യാം. ഇപ്പൊ താങ്ക് യു എല്ലാവർക്കും. അനിൽകുമാർ സാർ അതുപോലെ ഷാബു പ്രത്യേകം വന്നു. എല്ലാവരെയും ഞാൻ വിളിച്ചു കൊണ്ടുവരികയായിരുന്നേ. അനിൽകുമാർ സാർ എന്നാണ്ട് വിശേഷം? ജ്യോതികുമാർ സാർ സുഖം തന്നെ, സൗഖ്യം തന്നെ. താങ്ക് യു സാറിനെ വിളിച്ചതിനും പങ്കെടുത്തതിനും.